കറീസ് ചാനലിലേക്ക് വെൽക്കം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കുന്ന ഡെയിലി കറണ്ട് അഫെയർസ് ആണ്, മാർച്ച് മന്തിൻ്റെ ഡെയിലി കറണ്ട് അഫെയർസ് ആണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വരെയുള്ള കറണ്ട് അഫെയർസ് റിവൈസ് ചെയ്ത് വൃത്തിയായിട്ട് പഠിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെറിയൊരു റിവിഷൻ കൂടി നടത്താം. ഓക്കെ, അതിനുശേഷം ഇന്ന് എന്തെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർസ് ആണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത്. നിങ്ങളിപ്പോൾ കറണ്ട് അഫെയർസിൽ നോക്കുമ്പം മാർച്ച് ഇപ്പം 20 അല്ലെങ്കിൽ മാർച്ച് 15 ആ ഒരു റേഞ്ച് ആയിരിക്കും നമ്മൾ നോക്കുന്നത്. പക്ഷേങ്കിൽ ഈ ന്യൂസിനകത്ത് മാർച്ച് 10-ൻ്റെയും മാർച്ച് 18-ൻ്റെയും മാർച്ച് 11-ൻ്റെ ഒക്കെ മിക്സായിട്ട് വരും. കാരണം നേരത്തെ കറണ്ട് അഫെയർസുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളത് നമുക്ക് പഠിക്കേണ്ടി വരുവാണെങ്കിൽ അതെല്ലാം മിക്സായിട്ടാണ് നമുക്ക് സൈറ്റിൽ കിട്ടാറുള്ളത്. അപ്പം അങ്ങനെ ഡേറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാം നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാം എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്ക് മാത്രമേ നമ്മൾ കവർ ചെയ്യുന്നുള്ളൂ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ന്യൂസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, അതൊന്നും വലിയ കാര്യമായിട്ടുള്ള പ്രശ്നമല്ല. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം തന്നെ ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേ. നെയിം ദ ഫസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് ഹെഡ് ക്വാർട്ടർ ബിൽഡിംഗ്. ഓക്കെ, അപ്പോൾ അത്ര വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കഴിഞ്ഞ ദിവസം നമ്മളൊരു ഹെഡ് ക്വാർട്ടർ ബിൽഡിങ്ങിൻ്റെ ന്യൂസ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തിൻ്റെ ആയിരുന്നു? ഇന്ത്യൻ നേവിയുടെ ഒരു ഹെഡ് ക്വാർട്ടർ ന്യൂസ് ഉണ്ടായത്. അതായത് ഇന്ത്യയുടെ തന്നെ ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് ഒരു ഇൻഡിപെൻഡൻറ്റ് ഹെഡ് ക്വാർട്ടർ കൊടുക്കുന്നത് ഇന്ത്യൻ നേവിക്ക് അല്ലേ. അപ്പോൾ അത് ഏതാണ്? ഇപ്പം പുതുതായിട്ട് ഇന്ത്യൻ നേവിയുടെ പുതുതായിട്ട് നിർമ്മിച്ച ഹെഡ് ക്വാർട്ടർ ബിൽഡിംഗ് ഏതാണ്? അത് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ ഉദ്ഘാടനം വന്നിട്ട് യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള രാജ്നാഥ് സിംഗ് ആണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് ഇന്ത്യൻ നേവിയാണ്, ഡിഫൻസ് റിലേറ്റഡ് ആണ്, അതുകൊണ്ടാണ് യൂണിയൻ മിനിസ്റ്റർ ഓഫ് ഡിഫൻസ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡൽഹിയിലെ ഏത് ബിൽഡിംഗ് ആണ് ഇന്ത്യൻ നേവിയുടെ പുതിയ ഹെഡ് ക്വാർട്ടർ, ഇൻഡിപെൻഡൻറ്റ് ഹെഡ് ക്വാർട്ടറായിട്ട് നിയമിച്ചേക്കുന്നത്? ഓക്കെ, ഏതാണ്? കൃഷിഭവനാണോ? എന്തായാലും കൃഷിഭവൻ ആയിരിക്കത്തില്ല. പിന്നെ വിധാനസഭാ ഭവനോ ആയിരിക്കത്തില്ല. തൽസേനാ ഭവൻ, നൗസേനാ ഭവൻ, വിജ്ഞാൻ ഭവൻ, ഏതാണെന്നാണ് ഓർമ്മയുണ്ടോ? നൗസേനാ ഭവനാണ് കറക്റ്റ് ആൻസർ. മറക്കരുത്, ഇന്ത്യൻ നേവിയുടെ ഇൻഡിജിനസ് ഹെഡ് ക്വാർട്ടറാണ്. ഇത് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് മിനിസ്റ്റർ ഓഫ് ഡിഫൻസിൻ്റെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള രാജ്നാഥ് സിംഗ് ആണ്. ഇനി എവിടെയാണ് ഈ പറയുന്ന ബിൽഡിംഗ്? ഡൽഹിയിലാണ്, ഡൽഹിയിലെ ന്യൂഡൽഹിയിലാണ് നൗസേനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന 2016 റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ സ്റ്റേറ്റിലും എന്താ ഈ ഹെൽത്ത് റിലേറ്റഡ് ഇൻഷുറൻസ് കൊടുക്കുന്ന ഒരു സ്കീമാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഇനി ഈ സ്കീം എല്ലാം കറക്റ്റായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും കറക്റ്റ് ഇനിഷ്യേറ്റീവ് ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ കറക്റ്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇത് കറക്റ്റായിട്ട് നടപ്പാക്കുന്നുണ്ടോ എന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 16-അംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ പറയുന്നതെല്ലാം മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയറിന് അണ്ടറിന് വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. ഓക്കെ, അതിനകത്ത് നമുക്ക് ക്വസ്റ്റ്യൻ എന്താ? ഈ 16-അംഗ കമ്മിറ്റി ഏത് മെമ്പറാണ് അല്ലെ ആരാണ് ഇത് ഹെഡ് ചെയ്യുന്നത്? ഓക്കെ എന്നുള്ള കാര്യമാണ്, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അകത്ത് വന്നേക്കുന്നത്. അപ്പോൾ ഓർമ്മയുണ്ടോ? വി കെ പോൾ അഥവാ വിനോദ് കുമാർ പോൾ എന്ന് പറഞ്ഞ ആളാണ് ഈ പറയുന്ന കമ്മിറ്റി ഹെഡ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരുടെ ഡെഡ് ലൈൻ കൂടി അല്ലേ, റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ഡെഡ് ലൈൻ എത്രയായിരുന്നു? 45 ദിവസത്തിനുള്ളിലാണ് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് ഇവർ സബ്മിറ്റ് ചെയ്യേണ്ടത്, ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പം വിനോദ് കുമാർ പോൾ ഹെഡ് ചെയ്യുന്ന 16-അംഗ കമ്മിറ്റി, എക്സ്പേർട്ട് കമ്മിറ്റി എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ പറഞ്ഞ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ എന്താ ഇംപ്ലിമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണോ എന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർസിൻ്റെ അണ്ടറിൽ ഈ പറഞ്ഞ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ന്യൂസ് ആയിരുന്നു. ഓക്കെ, അതായത് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് എന്നുള്ള കാറ്റഗറിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു നാഷണൽ ഐക്കണിനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നാഷണൽ ഐക്കൺ ഇൻ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് എന്നുള്ള കാറ്റഗറിയിലായിരുന്നു. ഓക്കെ, ആരായിരുന്നു ഓർമ്മയുണ്ടോ? ശീതൾ ദേവിയാണ്. പുള്ളിക്കാരി ഒരു പാരാ ആർച്ചറാണ്. ഓക്കെ, അർജുന അവാർഡൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള ആളാണ്. 2023 ഓക്കെ വർഷങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ആൻസർ ശീതൾ ദേവിയാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ഐക്കൺ ഇൻ പേഴ്സൺ എന്നുള്ള ആളായിട്ട് നിയോഗിച്ചേക്കുന്നത് ശീതൾ ദേവിയാണ്. ഏത് കാറ്റഗറിയാണ്? പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് എന്നുള്ള കാറ്റഗറിയിലാണ് ശീതൾ ദേവിനെ ഈ പറയുന്ന പോസ്റ്റിലോട്ട് നിയോഗിച്ചേക്കുന്നത്. ഓക്കെ, അടുത്തത് ഒരു കമ്പനിയുടെ പേരാണ്, എന്താണ് പ്രത്യേകത, എന്താ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ നമ്മുടെ നേവിക്ക് എന്താ 8 ആൻറ്റി സബ്മറൈൻ വാർഫെയർ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ന്യൂസും കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അതിൽ 5-ാമത്തെയും 6-ാമത്തെയും ഷിപ്പ് ആൻറ്റി സബ്മറൈൻ വാർഫെയർ ഡെഡിക്കേറ്റ് ചെയ്തു. ഓക്കെ, ഇതിൻ്റെ പേരൊക്കെ എന്തൊക്കെയായിരുന്നു? അഗ്രയും അക്ഷയും.
ഓക്കെ, അർണാൾ കാറ്റഗറിയിലുള്ള അഗ്രിയും അക്ഷയുടെയും ഒരു എന്താ കമ്മീഷനിങ് ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിലാണ് ഈ പറയുന്ന ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട്, ഷാലോ വാട്ടർ ക്രാഫ്റ്റ് എന്നുള്ള പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ നേവിക്ക് അഗ്രയെന്ന് പേരുള്ള 5-ാമത്തെ ഷിപ്പും അക്ഷയ എന്ന് പേരുള്ള 6-ാമത്തെ വാർഫെയർ ഷിപ്പും കൂടെ ഇന്ത്യൻ നേവിക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ക്വസ്റ്റ്യൻ ഇതൊന്നുമല്ല, ഏത് കമ്പനിയാണ് ഈ പറയുന്ന ഈ പറയുന്ന കമ്മീഷനിങ് നടത്തിയിട്ടുണ്ട്? ഇന്ത്യൻ നേവിക്ക് ഈ രണ്ട് വാർഫെയർ ഷിപ്പുകൾ എന്താ റീസെൻ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് ഏത് കമ്പനിയാണെന്നാണ്. GRSE ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് ലിമിറ്റഡ് എന്നുള്ള കമ്പനിയുടെ പേര്. ഓക്കെ, മറക്കരുത്, ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് ലിമിറ്റഡ്. എവിടെ വെച്ച്? ആ സ്ഥലവും കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിൽ വെച്ചിട്ടാണ്. ഏത് പ്രൊജക്ടിൻ്റെ ഭാഗമാണ്? ആൻറ്റി സബ്മറൈൻ വാർഫെയർ ഷാലോ വാട്ടർ ക്രാഫ്റ്റ് എന്നുള്ള പ്രൊജക്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ നേവിക്ക് 8 ആൻറ്റി സബ്മറൈൻ വാർഫെയർ ഷിപ്പുകൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അത് ലോഞ്ച് ചെയ്ത കമ്പനിയുടെ പേരാണ് ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് ലിമിറ്റഡ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ മീഥേൻ സാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാറ്റലൈറ്റിനെ പറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു, കേട്ടായിരുന്നു അല്ലേ? അതായത് നമ്മുടെ എർത്ത് എന്നുള്ള പ്ലാനറ്റിൽ നിന്ന് ഒരുപാട് ഏരിയയിൽ നിന്ന് ഈ പറയുന്ന ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് പ്രൊഡക്ഷനിലും അല്ലെങ്കിൽ ലാൻഡ് ഫിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് മീഥേൻ ഗ്യാസ് ഒരുപാട് എമിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ മീഥേൻ ഗ്യാസിൻ്റെ ഒരു നെഗറ്റീവ് നിങ്ങൾക്കറിയാലോ, അതായത് ക്ലൈമറ്റ് ചേഞ്ചിനും ഓസോൺ ലെയർ ഡിപ്ലീഷനും അങ്ങനെ ഒരുപാട് നെഗറ്റീവ് എഫക്ട്സ് ഉണ്ട്. ഇനി നമ്മുടെ എർത്തിലെ മീഥേൻ ഗ്യാസിൻ്റെ എമിഷൻ അനലൈസ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് ക്രമാതീതമായിട്ട് മീഥേൻ ഗ്യാസ് എമിറ്റ് ചെയ്യുന്നത്, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാറ്റലൈറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ സാറ്റലൈറ്റിൻ്റെ പേരാണ് മീഥേൻ സാറ്റ്. ഓർമ്മയുണ്ടോ? മീഥേൻ സാറ്റ്. ഈ മീഥേൻ സാറ്റ് എന്നുള്ള സാറ്റലൈറ്റിനെ ലോഞ്ച് ചെയ്തത് ആരായിരുന്നു? സ്പേസ് എക്സിൻ്റെ ഫാൽക്കോൺ 9 എന്ന് പറയുന്ന ഒരു റോക്കറ്റ് ആയിരുന്നു. എവിടെ വെച്ചിട്ടായിരുന്നു ഈ ലോഞ്ചിങ് നടന്നത്? കാലിഫോർണിയയിൽ വെച്ചിട്ടായിരുന്നു. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ എന്താ, ഏത് കമ്പനിയുടെ റോക്കറ്റാണ് ഈ പറഞ്ഞ ഫാൽക്കോൺ 9? ഫാൽക്കോൺ 9 പ്രത്യേകത എന്താ? ഈ ഫാൽക്കോൺ 9 ആണ് ഒരുമാതിരി ഇപ്പം നമ്മൾ റീസെൻ്റ് ആയിട്ട് കാണുന്ന എല്ലാ സാറ്റലൈറ്റ് ലോഞ്ചിങ്ങിനും എന്താ ഓൺബോർഡ് ചെയ്യുന്ന ഒരു റോക്കറ്റാണ് ഈ ഫാൽക്കൺ 9 എന്ന് പറയുന്നത്. ഇത് ഏത് കമ്പനിയുടെ റോക്കറ്റാണെന്നാണ് ക്വസ്റ്റ്യൻ. ഞാൻ ഓൾറെഡി പറഞ്ഞു, സ്പേസ് എക്സിൻ്റെയാണ് ഫാൽക്കൺ 9. ഓക്കെ, മറക്കരുത്. മീഥേൻ സാറ്റിൻ്റെ പ്രത്യേകത എന്താണ്? ഓക്കെ, അതായത് നമ്മുടെ എർത്ത് എന്ന് പറഞ്ഞ ഈ പ്ലാനറ്റ് ഇതിൻ്റെ ചുറ്റും ഒരു ദിവസം 15 വട്ടമാണ് ഈ പറയുന്ന സാറ്റലൈറ്റ് മീഥേൻ സാറ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഏകദേശം എർത്തിലെ പല പല സ്ഥലത്തായിട്ട് ഏകദേശം 300 ടാർഗറ്റ് ഏരിയാസ് ഉണ്ട് മീഥേൻ ഗ്യാസ് എമിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അവരുടെ എല്ലാം അനാലിസിസ് നടത്താൻ വേണ്ടിയിട്ടാണ് ഈ മീഥേൻ സാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാറ്റലൈറ്റ് അത് ലോഞ്ച് ചെയ്തേക്കുന്നത്. സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 എന്ന് പറയുന്ന റോക്കറ്റാണ്. ഓക്കെ, ഇനി അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ റിവിഷൻ പാർട്ട്. ഇത് നമുക്ക് ഇന്നത്തെ എന്തെല്ലാം പുതിയ ന്യൂസാണെന്ന് നോക്കാം. വീണ്ടും നമ്മുടെ ഇന്ത്യൻ നേവിഷിപ്പിൻ്റെ ഒരു ന്യൂസാണ് ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത്. പേര് തിർ. ഓക്കെ, TIR INS തിർ ഒരു എന്താ നേവൽ എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതായത് എക്സസൈസ് കട്ട്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു എക്സസൈസ് ഉണ്ട്. കട്ട്ലാസ് എക്സ്പ്രസ് 24 എന്ന് പറയുന്ന ഒരു നേവൽ എക്സസൈസ് ഉണ്ടായിരുന്നു. സേച്ചൽസ് വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഒരുപാട് അതായത് ഒത്തിരി രാജ്യങ്ങളും അതിനെ കറസ്പോണ്ട് അല്ലെങ്കിൽ അതിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് നേവൽ ഷിപ്പുകളും വന്നിട്ടുണ്ട്. ഇന്ത്യയും അതേപോലെ ഒരു ഈ പറയുന്ന എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വരുന്നത് INS തിർ എന്ന് പറയുന്ന നേവൽ ഷിപ്പാണ്. ഓക്കെ, അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. February 26 തൊട്ട് March 8 വരെയാണ് സെയ്ച്ചൽസിലെ വിക്ടോറിയ പോർട്ടിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന എക്സസൈസ് കട്ട്ലാസ് എക്സ്പ്രസ് 24 എന്ന് പറയുന്ന നേവൽ എക്സസൈസ് നടക്കുന്നത്. ഓക്കെ, അതിൽ ഏകദേശം അത് മൾട്ടിനാഷണൽ എക്സസൈസാണ്. അതിനർത്ഥം എന്താ? ഒരുപാട് രാജ്യങ്ങൾ, ഓക്കെ, ഒരുപാടെന്ന് പറയുമ്പോൾ 16 രാജ്യങ്ങൾ ഈ പറയുന്ന മൾട്ടിനാഷണൽ എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയെ പ്രതിനിധി അല്ലെങ്കിൽ ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്ത് വന്നേക്കുന്നത് INS തിർ ആണ്. ഓക്കെ, ഇനി ഇന്ത്യ 2019 തൊട്ടാണ് ഈ പറയുന്ന എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, 2019 നമ്മുടെ ഇന്ത്യൻ നേവി ഈ പറയുന്ന എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം സെയ്ച്ചൽസിലെ പോർട്ട് വിക്ടോറിയയിലാണ് നടക്കുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണ് നടത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് തമ്മിൽ ഇത് കമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇന്ത്യ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സെയ്ച്ചൽസിൻ്റെ പ്രസിഡൻ്റാണ്
വേവൽ റാം കലാവാൻ എന്ന് പറയുന്ന അദ്ദേഹം, ഇതാണ് സെയ്ഷൽസിന്റെ പ്രസിഡന്റ്. ഇദ്ദേഹമാണ് ഈ പറയുന്ന നേവൽ എക്സസൈസ് കട്ട്ലാസ് എക്സ്പ്രസ് 24 എന്നുള്ള നേവൽ എക്സസൈസ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ കമ്മീഷൻ ചെയ്ത് കമ്മൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇതാണ് നമ്മുടെ ഇന്ത്യൻ നേവൽ ഷിപ്പ് തിർ. ഓക്കെ, A86 എന്നുകൂടി ഒരു പേരുണ്ട്. അപ്പോൾ A86 എന്ന് പറയുന്ന ഏത് നേവൽ ഷിപ്പാണ്? INS തിർ. ഓക്കെ, ഇതാണ് എക്സസൈസ് കട്ട്ലസ് എക്സ്പ്രസ് 2024. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. എന്തായാലും എക്സാമിന് ഇതിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിനുശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ന്യൂസാണ്. ഓക്കെ, ജേർണലിസ്റ്റുകൾക്ക് കൊടുക്കുന്ന, അല്ലെങ്കിൽ മീഡിയ പേഴ്സണിന്, വിമൺ മീഡിയ പേഴ്സണിന് കൊടുക്കുന്ന ഒരു അവാർഡാണ്. ഓക്കെ, അവാർഡിൻ്റെ പേര് വന്നിട്ട് ചമേലി ദേവി ജയൻ അവാർഡ്. ഓക്കെ, ചമേലി ദേവി ജയൻ അവാർഡ്, പേര് മറക്കരുത്. അങ്ങനെ 2024 ഇപ്രാവശ്യം സ്ത്രീകളെ, അല്ലെങ്കിൽ സ്ത്രീകൾക്കാണ്, സ്ത്രീകൾ എന്താ മീഡിയ പേഴ്സണായിട്ടുള്ള സ്ത്രീകളെയാണ് ഈ പറയുന്ന അവാർഡിന് കരസ്ഥമാക്കുന്നത്. ഇനി ഇപ്രാവശ്യം 2 ജേർണലിസ്റ്റുകളാണ് ഈ പറയുന്ന അവാർഡ് കിട്ടിയിട്ടുള്ളത്. ആരൊക്കെയാന്ന് നോക്കാം. ഒന്ന് ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റാണ്. ഓക്കെ, അതേപോലെ തന്നെ അടുത്ത് റിതിക. ഓക്കെ, ഇവർ രണ്ടുപേർക്കുമാണ് ഇപ്രാവശ്യത്തെ ചമേലി ദേവി ജയൻ അവാർഡ്. ഋതിക ചോപ്രയും ഗ്രീഷ്മ കുതാറും. ഓക്കെ, ഇനി ഇതിനെ പറ്റിയിട്ട് നോക്കാം. അതായത് 2024 ഓക്കെ, ആർക്കൊക്കെയാണ്? ഗ്രീഷ്മ കുതറും, പിന്നെ അതുപോലെ തന്നെ ഋതിക ചോപ്രയും. ഇനി 2023 കാര്യം നോക്കുകയാണെങ്കിൽ 2023 ഈ ചമേലി ദേവി ജയൻ അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഔട്ട്സ്റ്റാൻഡിംഗ് വിമൺ മീഡിയ പേഴ്സൺ ഉള്ള കാറ്റഗറിയിൽ തന്നെ. 2023 ഈ അവാർഡ് വാങ്ങിയത് ധന്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മീഡിയ പേഴ്സണാണ്. ഓക്കെ, അവർ ഈ പറയുന്ന ന്യൂസ് മിനിറ്റിൻ്റെ എന്താ ഫൗണ്ടറും കോ ഫൗണ്ടറും എഡിറ്ററും കൂടിയാണ് ധന്യ രാജേന്ദ്രൻ. അപ്പോൾ 2024 ചമേലി ദേവി ജയൻ അവാർഡ് കിട്ടിയിട്ടുള്ളത് ആർക്കൊക്കെ? ഋതിക ചോപ്രയും അതേപോലെ തന്നെ ഗ്രീഷ്മ കുതറും. ഇനി 2023 ധന്യ രാജേന്ദ്രൻ. ഇനി അടുത്ത കാര്യം നോക്കാം, ഇനി അവാർഡിനെ പറ്റിയിട്ട് നോക്കാം. ഇത് നമ്മുടെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റ് സമയത്തൊക്കെ ഇംപ്രിസൺ ആയിട്ടുള്ള ഒരു ഫേമസ് ഫ്രീഡം ഫൈറ്റർ ഉണ്ടായിരുന്നു. ആ ഒരു സ്ത്രീ, അതായത് ചമേലി ദേവി എന്ന് പറയുന്ന ഒരു ഫേമസ് ഫ്രീഡം ഫൈറ്ററായിരുന്നു. അവർ ജയിലിലൊക്കെ ഒരുപാട് കടന്നിട്ടുണ്ട്, ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അവരോടുള്ള ഒരു ആദരവ് സൂചിപ്പിച്ചിട്ടുകൊണ്ടാണ് ഈ പറയുന്ന ചമേലി ദേവി ജയൻ അവാർഡ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്ത്രീകൾക്കാണ് ഈ പറയുന്ന അവാർഡ് മെയിനായിട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ അവാർഡ് നടത്തുന്ന, അല്ലെ ഈ അവാർഡ് ഫംഗ്ഷൻ നടത്തുന്ന ഫൗണ്ടേഷൻ്റെ പേരാണ് മീഡിയ ഫൗണ്ടേഷൻ. അത് പിന്നെ മറക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, കാരണം സോറി മറക്കാൻ ചാൻസ് ഇല്ല, കാരണം മീഡിയ പേഴ്സൺ ആണ് കൊടുക്കുന്നത്. അപ്പം ഇത് കൊടുക്കുന്ന ഫൗണ്ടേഷൻ മീഡിയ ഫൗണ്ടേഷൻ. ഓക്കെ, ഈ പറയുന്ന അവാർഡ് ആദ്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്താ, അല്ലെങ്കിൽ ഇങ്ങനൊരു അവാർഡ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്, ഇങ്ങനൊരു തോട്ട് കൊണ്ടുവന്നത് 1980 1980 ചമേലി ദേവി ജയൻ അവാർഡ് കൊടുക്കണം എന്നുള്ളൊരു തോട്ട് വന്നത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് അങ്ങനെ ഒരു അവാർഡ് കൊടുത്ത വർഷം 1982. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്? 1980 മീഡിയ ഫൗണ്ടേഷൻ ചമേലി ദേവി ജയനുള്ള അവാർഡ് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഐഡിയ കൊണ്ടുവന്നു. അതിനുശേഷം 1982 ആദ്യമായിട്ട് ഈ അവാർഡ് പ്രസൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചമേലി ദേവി ജയൻ ആരാണ്? അവരൊരു ഫ്രീഡം ഫൈറ്ററാണ്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റിലൊക്കെ എന്താ അറിയപ്പെട്ടിരുന്ന ഒരു ഫേമസ് ചമേലി ഫ്രീഡം ഫൈറ്ററാണ് ചമേലി ദേവി ജയൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയും ഓൾറെഡി നമ്മൾ പറഞ്ഞു മീഡിയ പേഴ്സൺ എന്നൊക്കെയാണ്. അവർ ഏതൊക്കെ ഫീൽഡാണെന്ന് പറയാൻ, സോഷ്യൽ ഡെവലപ്മെൻറ്റ്, പൊളിറ്റിക്സ്, ജെൻഡർ ജസ്റ്റിസ്, ഹ്യൂമൻ റൈറ്റ്സ്, ഹെൽത്ത്, കോൺഫ്ലിക്ട്, കൺസ്യൂമർ വാല്യൂസ് എന്നിങ്ങനെയുള്ള ഫീൽഡിലൊക്കെയാണ്, അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ജേർണലിസ്റ്റ്, അത് റിലേറ്റ് ചെയ്ത് ഓരോ പ്രാക്ടീസും ചെയ്യുന്ന ജേർണലിസ്റ്റിനാണ് ഈ പറയുന്ന അവാർഡ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷൻ, അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ എക്സ്പോർട്ട് ചെയ്യാറുണ്ട്, ഇമ്പോർട്ട് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഓർഗനൈസേഷനാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അപെക്സ് ബോഡിയാണ് ഈ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഇത് 1965 എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ഓർഗനൈസേഷനാണ്, 1965. ഇനി ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് പുതുതായിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മൾ നോക്കുന്നത്. അശ്വിനി കുമാർ എന്ന് പറയുന്ന ആളാണ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷൻ്റെ പുതിയ പ്രസിഡന്റ്. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിന് തൊട്ട് മുൻപ് ആരായിരുന്നു? ഡോക്ടർ എ ശക്തിവേൽ എന്ന് പറഞ്ഞ ആളെയാണ് ഈ അശ്വിനി കുമാർ സക്സീഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക, ഡോക്ടർ എ ശക്തിവേലായിരുന്നു അവിടുത്തെ പ്രസിഡന്റ്. അദ്ദേഹത്തെ സക്സീഡ് ചെയ്തുകൊണ്ട് ഇപ്പം അശ്വിനി കുമാറാണ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷൻ്റെ
എന്താ പ്രസിഡന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഈ പറയുന്ന ഓർഗനൈസേഷൻ നിലവിൽ എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടായിരുന്ന വർഷം 1965. ഇനിയും എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഏത് മിനിസ്ട്രി ആയിരിക്കും? മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൻ്റെ അണ്ടറിലാണ് ഈ പറയുന്ന ഫെഡറേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഓർഗനൈസേഷൻ വരുന്നത്. ഓക്കെ, ഇതാണ് ഈ പറഞ്ഞ ഓർഗനൈസേഷൻ്റെ പുതിയ പ്രസിഡന്റ് ആയിട്ടുള്ള അശ്വിനി കുമാർ. ഓക്കെ, അടുത്തത് ഒരു ഷെഡ്യൂൾ കാസ്റ്റ് ഓർഗനൈസേഷന് വേണ്ടിയിട്ടുള്ള ഒരു നാഷണൽ കമ്മീഷനാണ്. അതായത് ആ ഒരു കാറ്റഗറി വരുന്ന ഷെഡ്യൂൾ കാസ്റ്റ് കാറ്റഗറി വരുന്ന ആൾക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ഈ പറയുന്ന നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾ കാസ്റ്റ്. അപ്പോൾ അതിൻ്റെ ചെയർമാനായിട്ട് പുതിയതായിട്ട് ഒരു അപ്പോയിൻമെൻ്റ് വന്നിട്ടുണ്ട്. ആരാണ് അതിൻ്റെ ചെയർമാൻ നോക്കാം. കിഷോർ മക്വാന എന്ന് പറയുന്ന ആളാണ്. അതായത് ഇതാണ് കിഷോർ മക്വാന. ഓക്കെ, അദ്ദേഹമാണ് നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നുള്ള ആ ഒരു ഓർഗനൈസേഷൻ്റെ ചെയർമാനായിട്ട് പുതുതായിട്ട് ചുമതലയേറ്റിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഡൽഹിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഇവൻ്റൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. മറക്കരുത്, നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റ് പേര്, ചെയർമാൻ്റെ പേര് ആരാണ് ഓർത്തിരിക്കുക? കിഷോർ മക്വാന. ഓക്കെ, അതേപോലെ തന്നെ ഈ നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾ കാസ്റ്റിന് രണ്ട് മെമ്പേഴ്സിനെ കൂടി നിയമിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പേരാണ് ലവകുശ് കുമാർ അതേപോലെ തന്നെ വഡേപ്പള്ളി രാമചന്ദ്രൻ. ഓക്കെ, ലവകുശ് കുമാർ, വഡേപ്പള്ളി രാമചന്ദ്രൻ ഇവർ രണ്ടുപേരും ഈ പറയുന്ന നാഷണൽ കമ്മീഷൻ ഓഫ് ഷെഡ്യൂൾ കാസ്റ്റിൻ്റെ പുതിയ രണ്ട് മെമ്പേഴ്സാണ്. ചെയർമാൻ്റെ പേര് കിഷോർ മക്വാന. ഓക്കെ, ഇനി ഇദ്ദേഹം ആരെയാണ് സക്സീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് നോക്കാം. വിജയ് സംപ്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് ഇദ്ദേഹം സക്സീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2023 ജൂലൈ 18 വിജയ് സംപ്ല റിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇത്രയും നാളും ആ ഒരു പോസ്റ്റ് വേക്കൻ്റ് ആയിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് കിഷോർ മക്വാന ആ പൊസിഷനിലേക്ക് അസ്യൂം ആയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി ഈ നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ഏത് ആർട്ടിക്കിളിൻ്റെ അണ്ടറിലാണ് വന്നിട്ടുള്ളത് നോക്കാം. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ ആർട്ടിക്കിൾ 338 അണ്ടറിലാണ് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. മറക്കരുത്, ആർട്ടിക്കിൾ 338. ഓക്കെ, ഈ ആർട്ടിക്കിളും കാര്യങ്ങളൊന്നും ബാങ്കിന് ചോദിക്കത്തില്ല, പക്ഷെ SSCക്കും റെയിൽവേക്കും PSCക്കും എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിൾ 338 അണ്ടറിലാണ്, അതിനണ്ടറിൽ വന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നുള്ളത്. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്തതൊരു ഒരു വാസ്പ്, അതായത് ഒരു ചെറിയ എന്താ ജീവി, പുതുതായിട്ട് ഒരു ജീവിയെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എവിടെ വെച്ചിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്? ഓക്കെ, അതിൻ്റെ പേര് വന്നിട്ട് ഇന്തോപ്രിയ അംഗുലാറ്റ എന്നാണ് ഈ പറയുന്ന വാസ്പ് സ്പീഷീസിൻ്റെ ഒരു പാരാസൈറ്റ് വാസ്പാണ്. അതിൻ്റെ വെസ്റ്റ് ബംഗാളിൽ കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന പാരാസൈറ്റിനെ അല്ലെങ്കിൽ ഈ ഒരു വാസ്പിനെ അവർ ഡിസ്കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേര് വന്നിട്ട് ഇന്തോപ്രിയ അംഗുലാറ്റ. ഓക്കെ, ന്യൂ സ്പീഷീസ് ഓഫ് പാരസിറ്റോയിഡ് വാസ്പ്. ഓക്കെ, പാരാസൈറ്റ് ആണ്. അതേപോലെ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ജേണൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന ജേണലിലെ പേര്, സയൻറ്റിഫിക് ജേണലിലെ പേര് ബയോളജിയ എന്നാണ് ഇതിനെ പറ്റിയിട്ട്, ഈ ഡിസ്കവറിയെ പറ്റി പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന ജേണലിൻ്റെ പേര് ബയോളജിയ. ഓക്കെ, ഇനി ഈ പേര് വന്നത് നോക്കാം. ഇന്തോപ്രിയ അംഗുലാറ്റ എന്നല്ലേ. ഓക്കെ, അപ്പം ഇന്തോപ്രിയക്കകത്ത് ഇന്തോ എന്ന് പറയുന്നത് ഇന്ത്യേനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇനി പ്രിയ എന്ന് പറയുന്നത് എന്താ, ചെറിയ വാസ്പ് എന്നുള്ളൊരു മീനിങ്ങാണ്, ചെറിയ പ്രാണി എന്നുള്ള വണ്ട് എന്നൊക്കെ ഉള്ളൊരു മീനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇന്തോ ഫോർ ഇന്ത്യയും പ്രിയ ഫോർ ലിറ്റിൽ വാസ്പ് എന്നുള്ള മീനിങ്ങാണ്. ഇനി സ്പീഷീസ് നെയിം വരുന്നത് അംഗുലാറ്റ. ഓക്കെ, അംഗുലാറ്റ ഒരു ലാറ്റിൻ നെയിം ആണ്. അതിനർത്ഥം വന്നിട്ട് എന്താ, ഈ വിങ്സ്, ഇതിൻ്റെ ആ വിങ്സിൻ്റെ പ്രത്യേകതയാണ് മെയിനായിട്ട് ഇത് എന്താ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ വിങ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ അംഗുലാറ്റ എന്നുള്ള പേര് വരാനുള്ള കാരണം. ഓക്കെ, മറക്കരുത്, കൊൽക്കത്തയിലാണ്, വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിലാണ്. അവിടുത്തെ സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ സയൻറ്റിസ്റ്റാണ് ഈ പറയുന്ന ഇന്തോപ്രിയ അംഗുലാറ്റ എന്ന് പറഞ്ഞ പുതിയ സ്പീഷീസ്, പാരസൈറ്റ് വാസ്പിൻ്റെ പുതിയ സ്പീഷീസായ ഇന്തോപ്രിയ അംഗുലാറ്റ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി ഇതിനെ പറ്റിയിട്ടുള്ള ഈ ഡിസ്കവറി, ഈ സ്പീഷീസിൻ്റെ ഡിസ്കവറി അവർ പബ്ലിഷ് ചെയ്ത ജേണലിൻ്റെ പേര് ഓർത്തിരിക്കുക, ബയോളജിയ എന്നാണ് ആ ജേണലിൻ്റെ പേര് വന്നിട്ട്. ഓക്കെ, അടുത്തത് എല്ലാവർക്കും അറിയാവുന്നൊരു ന്യൂസാണ്, വിമൻ പ്രീമിയർ ലീഗിൻ്റെ ന്യൂസാണ് വന്നേക്കുന്നത്. അതായത് ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ചുകൊണ്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് ഫൈനൽസിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 2024 WPL വിമൻ പ്രീമിയർ ലീഗിൻ്റെ വിന്നേഴ്സായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. ഓക്കെ, അപ്പം എവിടെ വെച്ചിട്ടാണ് നടന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ വിന്നർ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. അതേപോലെ തന്നെ
തോൽപ്പിച്ചേക്കുന്നത്, അല്ലെങ്കിൽ സെക്കൻഡ് പൊസിഷൻ വന്നേക്കുന്നത് ഡൽഹി ക്യാപിറ്റൽസും ആണ്. ഓക്കെ, പിന്നീട് എവിടെ വെച്ചിട്ടാണ് നടന്നത്, ഫൈനൽ എവിടെ വെച്ചിട്ടാണ് നടന്നത് നോക്കാം. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഫൈനൽസ് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി RCB ക്യാപ്റ്റൻ ആരാന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. സ്മൃതി മന്ദാനയാണ് ഇതിൻ്റെ ക്യാപ്റ്റൻ വന്നിട്ട് ഡൽഹി ലീഡ് ചെയ്തേക്കുന്ന മെക്ലാനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓസ്ട്രേലിയൻ പ്ലെയർ ആയിരുന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ സെക്കൻഡ് എഡിഷൻ വന്നിട്ട് February 23 തൊട്ട് March 17 വരെ ആയിരുന്നു കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. RCB ആദ്യമായിട്ടാണ് WPL ടൈറ്റിൽ വിൻ ചെയ്യുന്നത്. RCB എന്ന് പറഞ്ഞാൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആദ്യമായിട്ടാണ് WPL, ഓക്കെ, IPL അല്ല, വിമൻ പ്രീമിയർ ലീഗിൻ്റെ ടൈറ്റിൽ വിൻ ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഓക്കെ, ഇനി വിന്നേഴ്സിന് പ്രൈസ് മണിയും കാര്യങ്ങളൊക്കെ നോക്കാം. RCB അതായത് വിന്നേഴ്സിന് 6 കോടി രൂപയും, അതേപോലെ തന്നെ എന്താ സെക്കൻഡ് പ്രൈസ് വാങ്ങിച്ചു അതായത് ഡൽഹി ക്യാപിറ്റൽസിന് 3 കോടി രൂപയുമാണ്, അതായത് റണ്ണറപ്പിന് 3 കോടി രൂപയും, ടൈറ്റിൽ വിന്നറിന് 6 കോടി രൂപയുമാണ് ഇതിൻ്റെ പ്രൈസ് മണി വന്നിട്ട്. ഇനി ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യം എന്താ, ഈ ഒരു ടാബ്ലർ കോളമാണ്. ഓക്കെ, ഇതിനകത്ത് ഓരോ അവാർഡും ആർക്കൊക്കെയാണ് കിട്ടിയെന്നുള്ള കാര്യങ്ങളാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ എന്നുള്ള അവാർഡ് കിട്ടിയേക്കുന്നത് ദീപ്തി ശർമ്മയാണ്, UP വാരിയേഴ്സ് ടീമിനകത്തുള്ളതാണ് ദീപ്തി ശർമ്മ. അതേപോലെ തന്നെ അടുത്ത ഓറഞ്ച് ക്യാപ്പ് കിട്ടിയേക്കുന്നത് എലിസ് പെരി. നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ള പേരാണ് ഇപ്രാവശ്യത്തെ RCB അല്ലെങ്കിൽ ഇപ്രാവശ്യത്തെ എന്താ കോമ്പറ്റീഷനിൽ ഒരുപാട് കേട്ടിട്ടുള്ള പേരാണ് എലിസ് പെരി. അവർ ഓസ്ട്രേലിയൻ പ്ലെയറാണ്, RCB ടീമിലാണുള്ളത്. ഓക്കെ, പർപ്പിൾ ക്യാപ്പ് വന്നിട്ട് ശ്രേയാങ്ക പാട്ടീൽ, അതും RCB ടീമിലുള്ളതാണ്. ഇനി എമേർജിംഗ് പ്ലെയർ ഓഫ് ദ സീസൺ ശ്രേയാങ്ക പാട്ടീൽ തന്നെയാണ്. അപ്പോൾ ശ്രേയാങ്ക പാട്ടീലിന് 2 അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒന്ന് പർപ്പിൾ ക്യാപ്പും പിന്നെ ഒന്ന് എമേർജിംഗ് പ്ലെയർ ഓഫ് ദ സീസണും. ഓക്കെ, ഓറഞ്ച് ക്യാപ്പും പർപ്പിൾ ക്യാപ്പും തിരിഞ്ഞു പോരുത്. ഓറഞ്ച് ക്യാപ്പ് എലിസ് പെരിക്കാണ്, മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ എന്നുള്ള അവാർഡ് കിട്ടിയേക്കുന്നത് ദീപ്തി ശർമ്മയ്ക്കാണ്. ദീപ്തി ശർമ്മ ഏത് ടീമിനെയാണ്, UP വാരിയേഴ്സ് എന്നുള്ള ടീമിനെ റെപ്രസെൻറ്റേറ്റാണ് ദീപ്തി ശർമ്മ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ സിക്സസ്, മോസ്റ്റ് സിക്സസ് അവാർഡ് കിട്ടിയേക്കുന്ന ആർക്കാണ്, ഷഫാലി വർമ്മ, ഡൽഹി ക്യാപിറ്റൽസിൻ്റെയാണ് ഷഫാലി വർമ്മ. അടുത്തത് Punch.ev ഇലക്ട്രിക് സ്ട്രൈക്കർ ഓഫ് ദ സീസൺ, ആ അവാർഡ് കിട്ടിയേക്കുന്നത് ജോർജിയ വെർഹാമിനാണ്, അതും RCB പ്ലെയറാണ്. ഓക്കെ, ക്യാച്ച് ഓഫ് ദ സീസൺ എസ് സഞ്ജന, മുംബൈ ഇന്ത്യൻസിൻ്റെ പ്ലെയറാണ് എസ് സഞ്ജന, അവർക്കാണ് ക്യാച്ച് ഓഫ് ദ സീസൺ എന്നുള്ള അവാർഡ് കിട്ടിയത്. ഇനി ഫെയർ പ്ലേ അവാർഡ് കിട്ടിയേക്കുന്നത് RCBക്കാണ്. ഓക്കെ, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ് ഫെയർ പ്ലേ അവാർഡും കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പറയുന്ന വിമൻ പ്രീമിയർ ലീഗ് സംബന്ധിച്ചിട്ട് നമുക്ക് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, ഇതിൻ്റെ ഈ ഓരോ അവാർഡിനെയും ക്യാഷ് പ്രൈസ് വന്നിട്ട് 5 ലക്ഷം രൂപയാണ് ഇതിന് എല്ലാത്തിനും. ഓക്കെ, ഇനി അടുത്തത് ഒരു ഒബിച്ചറി ന്യൂസാണ്, അതായത് ഫോമർ നേവി ചീഫ് അഡ്മിറൽ ആയിട്ടുള്ള എൽ രാമദാസ് എന്ന് പറയുന്ന അദ്ദേഹം റീസെൻ്റായിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളത് റീസെൻ്റായിട്ട് മരണപ്പെട്ട എൽ രാമദാസ് ഏത് ഫീൽഡിനോട് അനുബന്ധിച്ചിട്ടുള്ള ആളായിരുന്നു എന്ന് ചോദിക്കും. ഓക്കെ, അദ്ദേഹം ഒരു നേവൽ സ്റ്റാഫായിരുന്നു. ഓക്കെ, പിന്നീട് ഇതിനകത്ത് ചോദിക്കാൻ ചാൻസ് ഉള്ളത് അദ്ദേഹത്തിന് വീർചക്ര പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ ഗാലൻ്ററി അവാർഡ് നോക്കുവാണെങ്കിൽ 3rd highest ഗാലൻ്ററി അവാർഡാണ് വീർചക്ര. അദ്ദേഹത്തിന് വീരചക്ര പ്രൈസ് അവാർഡ് കിട്ടിയിട്ടുള്ള വർഷം 1971 നമ്മുടെ ഈ പറയുന്ന എൽ രാമദാസിന് വീരചക്ര പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നത് 1971. ഓക്കെ, അടുത്തത് ഒരു റൂറൽ ഇലക്ട്രിഫിക്കേഷൻ കോർപ്പറേഷൻ RECയുടെ ന്യൂസാണ്. RECയും രാജസ്ഥാനും കൂടെ ചേർന്നിട്ടൊരു MOU സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രാജസ്ഥാനിലെ പവർ സെക്ടർ അല്ലെങ്കിൽ ഈ പറയുന്ന പവർ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 20,000 കോടി രൂപയുടെ ഒരു എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഒരു MOU ആണ് RECയും ലിമിറ്റഡും അതേപോലെ രാജസ്ഥാനും കൂടി ചേർന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് വന്നിട്ട് 6 വർഷത്തേക്കുള്ള ഒരു ലോൺ അഗ്രിമെൻറ്റാണ്, 20,000 കോടി രൂപയുടെ 6 വർഷത്തേക്കുള്ള, അതായത് പെർ ഇയർ 20,000 കോടിയാണ് ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് RECസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ 2030 വരേക്കുമാണ് 6 വർഷത്തേക്കാണ് ഈ പറയുന്ന ലോൺ അഗ്രിമെൻറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറക്കരുത്, രാജസ്ഥാനും അതേപോലെ തന്നെ RECലിമിറ്റഡും കൂടെ ചേർന്നിട്ട് രാജസ്ഥാനിലെ പവർ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റ്, പവർ ഡെവലപ്മെൻറ്റും ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു MOU സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനും എത്ര രൂപയാണ്, 20,000 കോടി രൂപയുടെ ലോൺ അഗ്രിമെൻറ്റാണ്. 2030 വരെ, അതായത് ഏകദേശം 6 വർഷത്തേക്കാണ് ഈ പറയുന്ന ലോൺ അഗ്രിമെൻറ്റ് അവർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്ത ന്യൂസ് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. നിങ്ങൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് കേട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ഇൻറ്റഗ്രേഷൻ ന്യൂസാണ് വന്നേക്കുന്നത്. ഓക്കെ, അതായത്
ജെൻ സമർത്ഥം എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്. നമ്മുടെ ഗവൺമെൻറ് സർവീസസൊക്കെ ഇപ്പോൾ ഡിജിറ്റലി ആക്സസ് ചെയ്യാം എന്നൊക്കെ നമ്മൾ ഓൾറെഡി ന്യൂസിനകത്ത് പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗവൺമെൻറ് സർവീസസ് ഡിജിറ്റലി ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പോർട്ടലാണ് ജെൻ സമർത്ഥ് പോർട്ടൽ. അപ്പം ഈ പറയുന്ന ഫിഷറി ഫാമേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഉള്ളതാണ് ഈ KCC, അതായത് KCC ഫിഷറീസ്, കിസാൻ ക്രെഡിറ്റ് കാർഡ് ഫോർ ഫിഷറീസ് എന്നുള്ള സ്കീം. അത് ഇനി ജെൻ സമർത്ഥ് പോർട്ടലിലും ആക്സസിബിൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഇൻ്റഗ്രേഷനാണ് ഈ പറഞ്ഞ ന്യൂസിനകത്ത് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അപ്പം മിനിസ്ട്രി, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിഷറീസ് ആണ് ഈ പറയുന്ന ഇൻ്റഗ്രേഷൻ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറക്കരുത്, ജെൻ സമർത്ഥം എന്നുള്ള പോർട്ടലിൽ ഇനി തൊട്ട് കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ സർവീസസും അല്ലെങ്കിൽ ഫിഷറീസ് സെക്ടേഴ്സിലുള്ള ഈ പറയുന്ന എല്ലാ സർവീസസും ഓൺലൈനായിട്ട് നമ്മുടെ ജെൻ സമർത്ഥ് പോർട്ടലിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ടാർഗറ്റഡ് ആൾക്കാർ ആരൊക്കെയാണ്? ഫിഷറീസ് സെക്ടേഴ്സിലുള്ള ഫാമേഴ്സും അതേപോലെ തന്നെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനൊക്കെയാണ് ബേസിക്കലി ഈ പറയുന്ന ഇൻ്റഗ്രേഷനും മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ഈ ക്രെഡിറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ലോൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇനി കുറച്ചുകൂടെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടി ആ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ബേസിക്കലി ഈ ഒരു ഇൻ്റഗ്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജെൻ സമർത്ഥ് പോർട്ടലിൽ ഏത് സ്കീം കൂടാണ് ഇൻ്റഗ്രേറ്റ് ചെയ്തേക്കുന്നത്? കിസാൻ ക്രെഡിറ്റ് കാർഡ് ഫിഷറീസ് എന്നുള്ള സ്കീം കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഫിഷറീസ് സെക്ടേഴ്സിലുള്ള ഫാമേഴ്സിനും സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ഒക്കെ എന്താ ഫിനാൻഷ്യൽ ആക്സസിനുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ് അവരവിടെ ബ്രേക്ക് ഡൗൺ ചെയ്തേക്കുന്നത്, അല്ലെ ആ ഒരു ഫിനാൻഷ്യൽ നീഡിലോടുള്ള ഒബ്സ്റ്റക്കൾസ് ആണ് അവരവിടെ ബ്രേക്ക് ഡൗൺ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം ഈ രണ്ട് സ്കീമും കൂടെ ഒന്ന് ഒരുമിച്ച് സ്ട്രീംലൈൻ ചെയ്തേക്കും, ആ ഒരു ഇൻ്റഗ്രേഷനാണ് എന്താ ഡിജിറ്റലൈസ് ചെയ്തേക്കുവാണ് ഈ ഒരു ഇൻ്റഗ്രേഷൻ കൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് ന്യൂസ് നോക്കാം. അതായത് എഥനോൾ 100 എന്ന് പറയുന്ന ഒരു ഫ്യൂവലുണ്ട്, ഒരു ഓട്ടോമോട്ടീവ്, അതായത് ഓട്ടോ മൊബൈൽസിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫ്യൂവലാണ് എഥനോൾ 100. എന്താണ് ഈ എഥനോൾ 100 പ്രത്യേകത നോക്കാം. അതൊരു ക്ലീനർ ഫ്യൂവലാണ്, ക്ലീനർ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ എന്ന് പറയും. അതായത് നമ്മുടെ എന്താ ഗ്രീൻ ഹൗസ് ഗ്യാസൊക്കെ എമിഷൻ നമ്മൾ ഇപ്പോൾ ഉള്ള എന്താ ഫ്യൂവലും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, ഇപ്പോൾ ഉള്ള ഗ്യാസിലിൻ്റെ ഒക്കെ പ്രത്യേകത എന്താ, ഗ്രീൻ ഹൗസ് ഗ്യാസ് ഒരുപാട് എമിറ്റ് ചെയ്യും, അതുപോലെ ഒരുപാട് പൊല്യൂഷന് കാരണമാകും. അപ്പോൾ അതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അതിനോട് അതിൻ്റെ റീസൺ, അത് കാരണം എന്ത് സംഭവിക്കും, നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചൊക്കെ ഒരുപാട് സംഭവിക്കും, നമ്മുടെ എയർ ക്വാളിറ്റിയും കാര്യങ്ങളും, അതിൻ്റെ എയർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എന്താ ഒരുപാട് നശിക്കും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, എഥനോൾ 100 എന്ന് പറയുന്ന ഒരു ക്ലീനർ ഫ്യൂവല് പുതുതായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഗ്രീൻ ഹൗസ് ഗ്യാസിൻ്റെ എമിഷൻ കുറയും, അല്ലെങ്കിൽ ഫോസിൽ ഫ്യൂവൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള എന്താ ഫോസിൽ ഫ്യൂവൽസ് ഒക്കെ എന്താ ഒരു ഫോസിൽ ഫ്യൂസിൻ്റെയൊക്കെ യൂസ് കുറയ്ക്കാൻ പറ്റും, അല്ലേ, ഫോസിൽ ഫ്യൂവൽ യൂസ് ചെയ്ത് റണ് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കുറയ്ക്കാൻ പറ്റും. ഓക്കെ, ഈ പറയുന്ന E100 അഥവാ എഥനോൾ 100 എന്നുള്ള ഫ്യൂവൽ വന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ലാസ്റ്റ് കറണ്ട് അഫയേഴ്സിനകത്ത് നോക്കുന്നത്. ഇത് ഈ പറയുന്നതെല്ലാം നാച്ചുറൽ ഗ്യാസ് അല്ലെങ്കിൽ പെട്രോളിയം അങ്ങനത്തെ മിനിസ്ട്രിയുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള അല്ല റിലേറ്റ് ചെയ്തിട്ടുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള ഹർദീപ് സിംഗ് പുരിയാണ് ഈ പറയുന്ന എഥനോൾ 100 എന്നുള്ള ഒരു ഓട്ടോമൊബൈൽ ഫ്യൂവല് റിലീസ് ചെയ്തിട്ടുള്ളത്. എഥനോൾ 100 അഥവാ E100 എന്നാണ് അതിൻ്റെ പേര് വന്നത്. ഒരു ഗ്രീനർ ഓട്ടോമോട്ടീവ് ഫ്യൂവൽ എന്നുള്ള ഒരു ലേബലാണ് ഇതിന് വന്നേക്കുന്നത്. ഓക്കെ, ഗ്യാസിലിൻ നമ്മുടെ ഇപ്പോൾ ഉള്ള ഫോസിൽ ഫ്യൂവൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളിയത്തിനെല്ലാം റീപ്ലേസ് ചെയ്തിട്ടാണ്, ഓക്കെ, അങ്ങനത്തെ പ്രൊഡക്റ്റുകളെല്ലാം റീപ്ലേസ് ചെയ്തിട്ടാണ് E100 എന്നുള്ള ഒരു ഗ്രീനർ അല്ലെങ്കിൽ ക്ലീനർ ഓൾട്ടർനേറ്റീവ് ഓട്ടോമൊബൈൽ ഫ്യൂവൽ വന്നിട്ടുള്ളത്. ബേസിക്കായിട്ട് ക്ലൈമറ്റ് ചേഞ്ചിനെയൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എയർ ക്വാളിറ്റീസൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഥനോൾ 100 റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, മറക്കരുത്, ഹർദീപ് സിംഗ് പുരി ആണ് ഈ പറയുന്ന ഫ്യൂവല് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം, എന്തൊക്കെയാണ് എഥനോൾ 100 ലോഞ്ചിങ്ങും കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. ആരാണ്? മിനിസ്ട്രി ഓഫ് പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസിൻ്റെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള ഹർദീപ് സിംഗ് പുരിയാണ് ഈ പറയുന്ന എഥനോൾ 100 അഥവാ E100 എന്നുള്ള ഓട്ടോമോട്ടീവ് ഗ്യാസ് അല്ലെങ്കിൽ ഫ്യൂവൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ നമ്മൾ ഫിഷറീസ് സെക്ടേഴ്സിനുള്ള ഫിഷറീസ് സെക്ടേഴ്സിലെ ഫാമേഴ്സിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കീം ഉണ്ടായിരുന്നു, കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നുള്ള സ്കീം. അത് വന്നിട്ട് ഇപ്പോൾ ജെൻ സമർത്ഥ് പോർട്ടലിലായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അവർ സ്ട്രീംലൈൻ ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. അതായത് ആൾക്കാർക്ക് ഫാമേഴ്സിന് ഈ പറയുന്ന ലോണും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ നീഡെന്നുള്ള കാര്യങ്ങളെല്ലാം ഡിജിറ്റലി ഇനി ആക്സസിബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ആ പറയുന്ന പ്രോസസ്സൊക്കെ അതിനിടയ്ക്കുള്ള ഒബ്സ്റ്റക്കിൾസിനെല്ലാം നിർത്തിക്കൊണ്ട് മൊത്തത്തിൽ ഇപ്പോൾ അവർ സ്ട്രീംലൈൻ ചെയ്യുവാണ്. ഓക്കെ, അതാണ് ഈ പറയുന്ന സ്കീം കൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്. ഇനി അതിന് മുൻപ് രാജസ്ഥാൻ്റെ ന്യൂസായിരുന്നു. രാജസ്ഥാനും REC ലിമിറ്റും കൂടെ ചേർന്നിട്ട് ഒരു MOU സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. MOUയുടെ ഔട്ട്ലേ വന്നിട്ട് 20,000 കോടി രൂപയാണ്. എന്തിനായിരുന്നു ഈ പറയുന്ന MOU? ആ രാജസ്ഥാനിലുള്ള
ഫിനാൻസ് സെക്ടേഴ്സും അല്ലെങ്കിൽ ഇപ്പോൾ സോറി പവർ സെക്ടേഴ്സും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ടാണ്. അതായത് എന്താ ഈ റൂറൽ ഇലക്ട്രിഫിക്കേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ 20,000 crore rupees ലോൺ അഗ്രിമെൻറ്റ്. ഇനി ഓരോ വർഷമാണ് ഈ 20,000 crore അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ 6 years, അതായത് 2030 വരെയാണ് ഈ പറയുന്ന അഗ്രിമെൻറ്റ് അവർ സൈൻ ചെയ്തേക്കുന്നത്. മറക്കരുത്, REC അതേപോലെ തന്നെ രാജസ്ഥാനും കൂടെ ചേർന്നിട്ടാണ്. അതിന് മുൻപ് നമ്മളൊരു ഒബിഷറി ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയുടെ ഫോമർ നേവി ചീഫ് അഡ്മിറലായിട്ടുള്ള എൽ രാമദാസ് മരിച്ചു പോയിട്ടുണ്ടായിരുന്ന ന്യൂസാണ്. അദ്ദേഹത്തിന് അതിനകത്ത് ചോദിക്കാൻ ചാൻസ് ഉള്ളത് അദ്ദേഹത്തിന് വീർചക്ര പുരസ്കാരം കിട്ടിയിട്ടുള്ള വർഷം 1971. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം ഏത് ഫീൽഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളാണ് എന്ന് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നീട് നമ്മുടെ WPL വിമൻ പ്രീമിയർ ലീഗിൻ്റെ കുറച്ച് ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏകദേശം 6-7 അവാർഡ് കാറ്റഗറീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്യാഷ് പ്രൈസ് ഓക്കെ പ്രൈസ് മണിയും കാര്യങ്ങളും പിന്നെ ആരൊക്കെയാണ് അവാർഡ്സ് കരസ്ഥമാക്കിയിട്ടുള്ളത് അതൊക്കെയാണ് ഇതിനകത്തൊന്നും ചോദിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നീട് ഈ പറയുന്ന RCB എത്ര ആയിരുന്നു ക്യാഷ് പ്രൈസ്, അല്ലെങ്കിൽ എത്രാമത്തെ വട്ടമാണ് RCB വിൻ ചെയ്തേക്കുന്നത്, ആരെയാണ് RCB തോൽപ്പിച്ചത്, ഓക്കെ ഇതിൻ്റെ രണ്ട് ടീമിൻ്റെ ക്യാപ്റ്റൻസ് ആരൊക്കെയായിരുന്നു, ഇങ്ങനത്തെ കാര്യം എവിടെ വെച്ചായിരുന്നു ഈ പറയുന്ന ഫൈനൽസ് നടന്നിട്ടുണ്ടായിരുന്നത്, ഇതൊക്കെയാണ് ഇതിനകത്തൊന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഇനി അതിന് മുൻപ് നമ്മളൊരു ഒരു വാസ്പിൻ്റെ പുതിയ സ്പീഷീസിൻ്റെ ന്യൂസാണ് കണ്ടത്. അതായത് ഇന്തോപ്രിയ അങ്കുലാറ്റ എന്ന് പറയുന്നൊരു പുതിയ വണ്ടിൻ്റെ ഒരു ചെറിയ സ്പീഷീസാണ് അവർ പുതുതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ പാരസൈറ്റ് കൂടിയാണ്. അപ്പോൾ വെസ്റ്റ് ബംഗാളിലെ ഈ പറയുന്ന സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ സയൻറ്റിസ്റ്റാണ് ഈ പറയുന്ന ഇന്തോപ്രിയ അങ്കുലാറ്റ എന്നുള്ള പുതിയ സ്പീഷീസ് ഓഫ് വാസ്പിനെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഏത് ജേണലിലാണ് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതേപോലെ അതിൻ്റെ സ്പീഷീസ് നെയിം എന്തിനാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്, ഓക്കെ ഇന്തോപ്രിയയിലെ ഇന്തോ എന്താണ്, പ്രിയ എന്താണ്, ഓക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുൻപ് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നുള്ള ഒരു എന്താ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയുടെ ചെയർമാനായിട്ട് പുതുതായിട്ട് ഒരാൾ ചുമതലയേറ്റിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രണ്ട് മെമ്പേഴ്സിനെ കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു എൻ്റെ ചെയർമാൻ? കിഷോർ മക്വാന എന്ന് പറയുന്ന ആളാണ് ഈ പറയുന്ന നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ ചെയർമാനായിട്ട് പുതുതായിട്ട് അപ്പോയിൻ്റഡ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നീട് എന്തായിരുന്നു, ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷൻ 1965 എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. നമ്മുടെ മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൻ്റെ അണ്ടറിൽ വരുന്ന എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ, ഇന്ത്യയിലുള്ള എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്താ കൺട്രോൾ ചെയ്യുന്ന ഒരു അപ്പെക്സ് ബോഡിയാണ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷൻ. അതിൻ്റെ ഹെഡായിട്ട് അഥവാ അതിൻ്റെ പുതിയ പ്രസിഡൻ്റായിട്ട് പുതുതായിട്ട് ഈ പറഞ്ഞ അശ്വിനി കുമാറാണ് ഇലക്റ്റഡ് ആയിട്ടുള്ളത്. ആരെയായിരുന്നു സക്സീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഡോക്ടർ എ ശക്തിവേൽ എന്ന് പറയുന്ന ആളായിരുന്നു അതിൻ്റെ തൊട്ട് മുൻപുണ്ടായിരുന്ന പ്രസിഡൻ്റ്. അദ്ദേഹത്തെ സക്സീഡ് ചെയ്തിട്ടാണ് അശ്വിനി കുമാർ ഇപ്പോൾ ഈ പോസ്റ്റിലോട്ട് അപ്പോയിൻറ്റഡ് ആയിട്ടുണ്ടായിരുന്നത്, അല്ലേ? അതിന് മുൻപ് നമ്മൾ ചമേലി ദേവി ജയൻ അവാർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് വിമൻ മീഡിയ പേഴ്സൺ ജേർണലിസ്റ്റിനൊക്കെ കൊടുക്കുന്ന ഒരു അവാർഡാണ് ഈ പറയുന്ന ചമേലി ദേവി ജയൻ അവാർഡ്. 2024 ഈ അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ളത് ആരൊക്കെയായിരുന്നു? ഹൃതിക ചോപ്രയും അതേപോലെ തന്നെ ഗ്രീഷ്മ കതുർ എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഗ്രീഷ്മ കുതർ എന്ന് പറഞ്ഞിട്ടുള്ള ആളായിരുന്നു. ഇനി 2023 ഈ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത് ധന്യ രാജേന്ദ്രനായിരുന്നു. ഓക്കെ ഏത് വർഷമാണ് ഈ പറയുന്ന അവാർഡ് വന്നിട്ടുണ്ടായിരുന്നത്? ഇത് നിലവിൽ വന്നത് 1980s ആദ്യമായിട്ട് ഈ ഒരു അവാർഡ് ഒരാൾക്ക് പ്രസൻറ്റ് ചെയ്തത് 1982. ഏത് മീഡിയ ആണ് അല്ലെങ്കിൽ ഏതൊരു ഫൗണ്ടേഷൻ ഏത് ഓർഗനൈസേഷനാണ്, മീഡിയ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ് എല്ലാ വർഷവും ഈ പറയുന്ന അവാർഡ് കൊടുക്കുന്നത്. ഓക്കെ അതിന് മുൻപ് നമ്മൾ ഒരു ഇന്ത്യൻ നേവൽ ഷിപ്പിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ ആയിരുന്നു കണ്ടത്. നമ്മുടെ ഇന്ത്യയുടെ തീർന്ന് പറയുന്ന ഒരു ഷിപ്പ് ഉണ്ടായിരുന്നു, അഥവാ A86 എന്നാണ് അതിൻ്റെ മറ്റൊരു പേര്. അപ്പം സെയ്ഷെൽസിൽ വെച്ച് നടന്ന ഒരു മറൈൻ എക്സസൈസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് എക്സസൈസ് കട്ലാസ് എക്സ്പ്രസ് 24 എന്നായിരുന്നു. സെയ്ഷെൽസിൻ്റെ പ്രസിഡൻ്റ് ആയിട്ടുള്ള വെയ്വൽ രാമകലാവൻ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹമാണ് ഈ പറഞ്ഞത് ഇതിൻ്റെ ഈ എക്സസൈസിൻ്റെ ഇനോഗ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയും മൾട്ടിനാഷണൽ എക്സസൈസ് ആണ്, ഇന്ത്യയും അതുപോലെ തന്നെ 16 countries ഈ പറയുന്ന എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ഈ പറയുന്ന എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തേക്കുന്നത് 2019 ഇന്ത്യ ഈ എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇനി February 26 to March 8 വരെയായിരുന്നു സെയ്ഷെൽസിൽ ഈ എക്സസൈസ് കട്ലാസ് എക്സ്പ്രസ് 24 എന്താ നടന്നിട്ടുണ്ടായിരുന്നത്. സെയ്ഷെൽസിലെ പോർട്ട് വിക്ടോറിയയിലായിരുന്നു. ഓക്കെ ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത് ഇന്ത്യയുടെ INS തെറെന്ന് പറയുന്ന ഒരു ഷിപ്പായിരുന്നു, വെസലായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ കറണ്ട് അഫെയർസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. ഇതിൽ എന്തായാലും സ്കിപ്പ് ചെയ്യാനും മാത്രം ഒരു ന്യൂസും ഇല്ല, എല്ലാ
ന്യൂസും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ എക്സാമിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത് മാത്രമേ ഇൻക്ലൂഡ് ചെയ്യാറുള്ളൂ. അല്ലാതെ എല്ലാം കൂടെ നമ്മൾ വെറുതെ വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടിയിട്ട് കാര്യമില്ല. എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളത് മാത്രമേ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സായിട്ട് വരുന്നതായിരിക്കും. അതിൻ്റെ ഒപ്പം നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സിന് റിവിഷൻ കൂടി നമ്മൾ ഒരുമിച്ച് നടത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുവരേക്കും എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അടുത്ത ചോദ്യം അടുത്ത ദിവസം നിങ്ങൾ കാണാനിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താ ബുക്ക് നോക്കാതെ തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ സ്വയമേ ഒന്ന് അനലൈസ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.